കഴിഞ്ഞ കൊല്ലല്ലോ നടക്കുന്നത്, രണ്ട് വർഷം. സംഭവം മാനസിക ആഘാതമുണ്ടാക്കിയെന്ന് മാധ്യമ പ്രവർത്തക പറഞ്ഞു. അതുകൊണ്ടാണ് പരാതി നൽകാൻ തീരുമാനിച്ചത്. ഒരാളുടെ അനുവാദമില്ലാതെ അയാളുടെ ശരീരത്തിൽ സ്പർശിക്കുക, മോശമായ രീതിയിൽ സ്പർശിപ്പിക്കുക, എനിക്കത് മോശമായി തന്നെയാണ് ഫീൽ ചെയ്തത്. അതായിരുന്നു എൻ്റെ ഒരു പ്രതികരണത്തിൻ്റെ ഒരു പ്രതികരണത്തിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ എൻ്റെ പ്രതികരണം അത് തന്നെയായിരുന്നു. സുരേഷ് ഗോപിക്കെതിരെ CPM കോൺഗ്രസ് നേതാക്കൾ വിമർശനവുമായി എത്തി. അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം ഇപ്പം ശരിയല്ല. പക്ഷേ അടുത്ത കാലത്ത് മുഴുവൻ ട്രാക്ക് തെറ്റിയിട്ടാണ് സഞ്ചരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഈ സംഭവം. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അതൊക്കെ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ച് ചെയ്യേണ്ട. ഒരു കാരണവശാലും അദ്ദേഹത്തിൻ്റെ രീതി ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഒരു സ്ത്രീയെ തൊടുമ്പോൾ അവർ അതിൽ അസഹിഷ്ണുത പ്രകടിപ്പിക്കുമ്പോൾ അതിനനുസരിച്ച നിലപാട് മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ. അതേസമയം തോളിൽ കൈവച്ചത് മാധ്യമപ്രവർത്തകയ്ക്ക് മോശമായി തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്ന് സുരേഷ് ഗോപി MP പറഞ്ഞു. വളരെ ശുദ്ധതയോടുകൂടി മാത്രമേ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ എല്ലാം പെരുമാറിയിട്ടുള്ളൂ. അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ അവസാനം അങ്ങനെ ഒരു കൊമിസ്റ്റ് ചോദ്യം ചോദിച്ചപ്പം ഞാൻ വളരെ വാത്സല്യത്തോടെ, മോളെ വെയിറ്റ് ചെയ്യും, നമുക്ക് കാണാം എന്ന് പറഞ്ഞ ആ ആറ്റിറ്റ്യൂഡിൽ തന്നെയാണ്. പിന്നെ ഈ പറയുന്ന ഇതൊക്കെ പബ്ലിക്കായിട്ടാണോ ആരെങ്കിലും ചെയ്യുക? ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല. ആ ഒരു ഒരു മാന്യത ഞാൻ എപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. സുരേഷ് ഗോപിയുടേത് മാപ്പല്ല, വിശദീകരണമായിട്ടാണ് തോന്നിയതെന്ന് മാധ്യമ പ്രവർത്തക പറഞ്ഞു. തെറ്റാണെന്ന് സുരേഷ് ഗോപിക്ക് സ്വയം തോന്നിയാണ് മാപ്പ് പറയേണ്ടതെന്നും അവർ പറഞ്ഞു. സംഭവത്തിൽ KUWJ വനിതാ കമ്മീഷന് പരാതി നൽകുമെന്ന് അറിയിച്ചു. മാധ്യമപ്രവർത്തകരുടെ സ്ഥാപനവും നിയമ നടപടിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.